നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, സിവ നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മൾ കറികളിലൊക്കെ ഇടുമ്പോൾ തക്കാളി ഉപയോഗിക്കുന്നുണ്ട്. തക്കാളി നമ്മൾ ഇടുന്നത് കൂടുതലും രുചി കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? പക്ഷെ തക്കാളിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. തക്കാളി വൈറ്റമിൻ എ, ബി, സി, ഇ, അതുപോലെ തന്നെ വൈറ്റമിൻ ബി കോംപ്ലക്സ്, പൊട്ടാഷ്യം, മഗ്നീഷ്യം, ക്രോമിയം ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് തക്കാളി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്തിന് ഒരുപാട് അത് പല അസുഖങ്ങളിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ലൈക്കോപീനുകളിൽ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് തക്കാളി. നമ്മുടെ ബോഡിയിൽ ലൈക്കോപീൻസ് അധികമായി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടാനും അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കഴിവൊക്കെ ഈ ലൈക്കോപീനുകൾക്ക് ഉണ്ട്. അപ്പോൾ ലൈക്കോപീൻസ് ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് തക്കാളി. അതുപോലെ തന്നെ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻ്റ് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തക്കാളി ഒരു ആൻറ്റി ഓക്സിഡൻ്റ് കൂടെയാണ്. നമ്മുടെ കണ്ണുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണെങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക്, നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക്, നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു കഴിവ് തക്കാളിക്കുണ്ട്. എന്നാൽ നമ്മൾ തക്കാളി മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. തക്കാളിയുടെ ഒരു അത്ഭുതം ഗുണം മാത്രമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ഇതെല്ലാവരും നമ്മൾ തക്കാളി കറികളിൽ ഉപയോഗിക്കുന്നുണ്ട്. തക്കാളി അമിതമായി കഴിച്ചാലും ദോഷം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ഓരോ തക്കാളി വീതം കഴിച്ചാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതിപ്പോൾ നമ്മളെല്ലാവരും കഴിക്കുന്നുണ്ടാവും, കറികളിലൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പച്ചയ്ക്ക് തക്കാളി കഴിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ തക്കാളി എങ്ങനെയാണ് നമ്മുടെ കണ്ണുകളെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് നോക്കാം. തക്കാളിയിൽ ഈ വൈറ്റമിൻ എ ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കാഴ്ചശക്തിനെ കൂട്ടാനും അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചശക്തി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവൊക്കെ തരുന്നുണ്ട്. എങ്ങനെയാണ് തക്കാളി നമ്മുടെ കണ്ണുകൾക്കൊക്കെ ഇത്രയധികം പ്രൊട്ടക്ഷൻ നൽകുമെന്ന് നോക്കാം. തക്കാളിയിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണുകളുടെ കാഴ്ചശക്തി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണെങ്കിലും നമ്മുടെ കണ്ണുകളുടെ ഒരു തിളക്കം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണെങ്കിലും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള പേശികളെയും രക്തക്കുഴലുകളൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ഡെയിലി ഓരോന്ന് കഴിക്കുന്നത് വഴി നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാനും അല്ലെങ്കിൽ നമുക്കുള്ള കാഴ്ചശക്തി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലുകൾക്കുള്ള ബ്ലഡ് സർക്കുലേഷനും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പൊതുവേ നമ്മളെല്ലാവരും ഒരുപാട് ഫോണാണെങ്കിലും ലാപ്ടോപ്പൊക്കെ ആണെങ്കിലും ഒരുപാട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള ലൈറ്റ് എമിഷൻസ് കാരണം കൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയാൻ വേണ്ടിയിട്ട് വളരെയധികം കാരണമാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ഡെയിലി ഓരോന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണുകളെ കുറച്ചെങ്കിലും അത് പ്രൊട്ടക്റ്റ് ചെയ്യും. മുഴുവനായിട്ട് മാറ്റുന്നതല്ല ഞാൻ പറയണത്, കുറച്ചെങ്കിലും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയത്തിന്. ഹൃദയത്തിലേക്ക് ഇത് എങ്ങനെയാണ് സഹായിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പൊട്ടാഷ്യത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ പൊട്ടാഷ്യത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ ഹാർട്ടിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ രക്തക്കുഴലുകളിൽ കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കൊഴുപ്പ് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ രക്തക്കുഴലുകളിൽ കൊഴുപ്പ് നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അറ്റാക്ക് പോലത്തെ കംപ്ലയിൻസ് കുറയും. അതുപോലെ തന്നെ ബി പിയും കൺട്രോൾ ആവുന്നുണ്ട്. പിന്നെ ലൈക്കോപീനുകൾ. ലൈക്കോപീനുകൾ ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉദര സംബന്ധമായിട്ടുള്ള ക്യാൻസറും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ക്യാൻസറൊക്കെ ഇത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് പ്രോസ്റ്റേറ്റിൽ ഉണ്ടാകുന്ന ക്യാൻസറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കൊക്കെ എന്തെങ്കിലും തകരാറ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രശങ്കയും അതുപോലെ തന്നെയുള്ള ഉറക്കക്കുറവും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ഡെയിലി ഓരോ തക്കാളി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കംപ്ലയിൻറ്റ് കുറച്ചെങ്കിലും നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ബി പി, ഞാൻ പറഞ്ഞല്ലോ ബി പി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബി പി നമുക്ക് കൺട്രോൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് ബി പി കൺട്രോൾ ആവണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പൊട്ടാഷ്യം വേണമെങ്കിൽ ഇതുകൊണ്ടാണ്. അപ്പോൾ പൊട്ടാഷ്യം ഉള്ളത് കൊണ്ട് തന്നെ ബ്ലഡ് സർക്കുലേഷൻ നല്ല ക്ലിയർ ആയിട്ട് നടക്കും. അപ്പോൾ എന്തെങ്കിലും ക്ലോട്ടോ കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്നിന് ഒരു ഇതെല്ലാവരും തക്കാളിയുടെ ഫേസ് മാസ്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ടാനുകൾ മാറ്റാനാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് പാടുകൾ കുറയ്ക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലും തക്കാളി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ സ്കിന്നിൽ ഗ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സലാഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ തക്കാളിയൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള ഗ്ലോ കുറച്ച് കൂടും. നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കണം ഇതൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഫേസ് മാസ്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് നമുക്ക് ഡയബറ്റീസും കാര്യങ്ങളൊക്കെ കുറച്ചുണ്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തക്കാളി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയബറ്റീസ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡയബറ്റീസ് കൺട്രോൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മൂലം ഉണ്ടാകുന്ന കുറേ സിംറ്റംസ്, ഇടയ്ക്കിടയ്ക്കുള്ള മൂത്രശങ്കയാണെങ്കിലും അമിതമായിട്ടുള്ള വിശപ്പാണെങ്കിലും വെള്ളം ദാഹമാണെങ്കിലും അതുപോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്കൊരു പരിധി വരെ കുറച്ചുണ്ടാകാൻ സാധിക്കും. പിന്നെ നമ്മൾ രാവിലെ ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ നമുക്കുണ്ടാകുന്ന ബ്ലീഡിങ് അതൊക്കെ കുറയ്ക്കാനാണെന്നുണ്ടെങ്കിലും ഈ ഒരു തക്കാളി കഴിക്കുന്നത് വഴി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിട്ടുമാറാത്ത ചുമ അല്ലെങ്കിൽ റെസ്പിറേറ്ററി കംപ്ലയിൻസൊക്കെ ശ്വാസം മുട്ടോ കഫക്കെട്ടോ തുമ്മലോ മൂക്കടപ്പോ തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം കൺട്രോൾ ചെയ്യാനുള്ള നിയന്ത്രിക്കാനുള്ള കഴിവും തക്കാളിക്കുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇമ്മ്യൂണിറ്റി കൂടി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഹെൽത്ത് ഉണ്ടാകുന്ന വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ കുറയും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നത് വഴി പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് എനർജി ലെവലിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഡെയിലി ഓരോ തക്കാളി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയധികം ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മൾ ഫേസ് മാസ്കും കാര്യങ്ങളൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒന്നോ രണ്ടോ മാസട്ടാൽ മാത്രമാണ് റിസൾട്ട് കിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്ന ഏതൊരു കാര്യവും കിട്ടാൻ റിസൾട്ട് എടുക്കും. പക്ഷേ റിസൾട്ട് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് കാലം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും.
പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെയാണ് ഫ്രീ റാഡിക്കൽസിനെ ഇത് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീ റാഡിക്കൽസും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. ഇത്രയധികം ഗുണങ്ങളാണ് നമ്മൾക്ക് ഈ തക്കാളി കഴിക്കുന്ന വഴി കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് നാഡി പ്രവർത്തനങ്ങളെ ഇത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പുതിര സംബന്ധമായിട്ട് ഇടക്കിടക്ക് ഉണ്ടാകുന്ന ലൂസ് മോഷൻസ് അല്ലെങ്കിൽ അസിഡിറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനും തക്കാളിക്ക് കഴിവുണ്ട്. പക്ഷേ ഒരു ഇതെല്ലാവർക്കും സംശയം ഉണ്ടാവും, നമ്മൾ തക്കാളി ഇങ്ങനെ ഡെയിലി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിഡ്നി കംപ്ലയിൻറ്റ് വരില്ല അല്ലെങ്കിൽ കിഡ്നിക്ക് സ്റ്റോൺ വരില്ലേന്ന്. നമ്മൾ ഡെയിലി ഒന്ന് കഴിക്കുന്നത് വഴി നമുക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ അമിതമായ അളവിൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് സ്റ്റോണ് കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് കഴിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ ഡെയിലി എന്തായാലും ഒന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കിഡ്നി അരിച്ചിട്ട് യൂറിനിലൂടെ പുറന്തള്ളിക്കോളും. പക്ഷെ ഒരുപാട് എണ്ണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിഡ്നി സ്റ്റോൺസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ തക്കാളി കഴിക്കുന്ന വഴി നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് കറിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് മാത്രമല്ല തക്കാളി ഉപയോഗിക്കുക, ആരോഗ്യപരമായിട്ട് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് തക്കാളി. ഇപ്പോൾ നിങ്ങൾ ഡെയിലി ഓരോന്ന് അല്ലെങ്കിൽ കറിയിലിടുന്ന തക്കാളി ആണെങ്കിൽ അതായാലും മതി. ഇപ്പോൾ കറികളിൽ വേവിക്കുന്ന തക്കാളി ആണെന്നുണ്ടെങ്കിൽ ലൈക്കോപീൻസ് ഒന്നും നശിഞ്ഞു പോവില്ല. ഡെയിലി ഓരോന്നൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം നല്ലതാണ്. നിങ്ങൾ ഒരുപാട് എണ്ണം കഴിക്കാതെ ശ്രദ്ധിച്ചാൽ മതി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. താങ്ക് യു.